ഇത് ഓണും ഓഫും, ഓണാക്കാനും ഓഫാക്കാനും. ഇത് സ്പീഡ്, ഫാനിൻ്റെ സ്പീഡ് കണ്ടോ, കൂടി കൂടി തന്നെ ഉണ്ടോ. അതാണ് ഫാനിൻ്റെ സ്പീഡാണ് ഇത്. സ്പീഡ് എന്ന് പറഞ്ഞാൽ കൂള് ഈ മൂടി തന്നെ കിടക്കാൻ പാടുള്ളൂ കൂളിൻ്റെ. ഇത് ഡമ്മി സ്വിച്ചാ, ചുമ്മാ സ്വിച്ചാ. ഇത് ടൈമറിൽ നിൽക്കുമ്പോൾ 2-1 ഉണ്ടോ. പ്ലസ് ചെയ്യുമ്പോൾ 2.5, 3 മണിക്കൂർ, 3.5 മണിക്കൂർ, 4 മണിക്കൂർ. കുറയ്ക്കണമെങ്കിൽ അങ്ങനെ തന്നെ കുറച്ച് 1.5 മണിക്കൂറൊക്കെ, 1 മണിക്കൂറൊക്കെ. വീണ്ടും ടൈമറിൽ വെക്കുമ്പോൾ ടൈമർ സെറ്റായി. പിന്നെ ടൈമർ ഓഫ്. ഇത് മോഡ് കൂൾ മോഡ്, ഡ്രൈ മോഡ് അങ്ങനെ ആക്കാൻ വേണ്ടിയാണ്. മോഡിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി. ഇത് സ്വിങ് ചെയ്യാൻ വേണ്ടി, ഫ്ലാപ്പനാക്കാൻ വേണ്ടി. ഇത് അപ്പ് ആൻഡ് ഡൗൺ. ഇത് ഉള്ളിലെ ഫ്ലാപ്പനാക്കാൻ വേണ്ടി. അത്രേ ഉള്ളൂ.